നമസ്കാരം. എല്ലാവർക്കും ഞങ്ങളുടെ കമ്പനിയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് ജ്യോതി എഞ്ചിനീയറിംഗ് എക്യുപ്മെൻറ്റ്സ് കമ്പനിയിലാണ്. മാനുഫാക്ചറിംഗ് കമ്പനിയാണ്. ഇരുപത്തഞ്ച് വർഷത്തെ എക്സ്പീരിയൻസ് ഡിസൈൻ ടീമുണ്ട് ഞങ്ങളുടെ കമ്പനിയിൽ. അതുപോലെ എക്സ്പീരിയൻസായ ലേബേഴ്സും. ഇപ്പോൾ നിങ്ങൾ കാണുന്നത് മാനുവൽ ഹൈഡ്രോളിക് ബുള്ളറ്റ് ഡ്രമ്പാണ്. ഹെവി ടൈപ്പാണ്. റോയൽ എൻഫീൽഡ് സ്പെഷ്യൽ ബൈക്സ് ഇതുപോലുള്ള ബൈക്സ് ലിഫ്റ്റ് ചെയ്യാൻ ഉപയോഗിക്കാം. ഇപ്പോൾ കാണുന്ന പെഡലിൽ പതുക്കെ നിങ്ങൾ ചവിട്ടുക. ലിഫ്റ്റ് പതിയെ ഉയർന്നതായിരിക്കും. നാനൂറ് kgയിലിരുന്ന് 500 kg വരേക്കും നിങ്ങൾക്കിതിൽ ലോഡിംഗ് കപ്പാസിറ്റി കിട്ടും. ഇതിൽ കാണുന്ന സിലിണ്ടർ സ്പെഷ്യൽ ഡിസൈൻ ചെയ്തിട്ടുള്ളതാണ്. 4 ടൺ വരെയും നിങ്ങൾക്കിതിൽ കപ്പാസിറ്റി കിട്ടും. ഇതിൽ വീൽ ലോക്ക് റാഡും ലിഫ്റ്റിൻ്റെ ബാക്കിൽ റിയർ ഓപ്പണിംഗ് മോഡലുമാണ്. ഞങ്ങളുടെ കമ്പനി കോയമ്പത്തൂരിൽ ചിത്ര എയർപോർട്ടിന് ബാക്ക് സൈഡിലാണ്. ഫോൺ നമ്പർ 9952529586. ഇനിയൊരു നമ്പർ 9842949875. നിങ്ങളുടെ ആവശ്യപ്രകാരം ഫ്ലോർ ക്രെയിൻ, എയർ കംപ്രസർ, വെഹിക്കിൾ വാഷർ, മാനുവൽ സ്റ്റാക്കേഴ്സ്, ഡബിൾ സിസർ ലിഫ്റ്റ്, ലോഡിംഗ് അൺലോഡിംഗ് ലിഫ്റ്റ് തുടങ്ങിയ എല്ലാ മെഷീനും നിർമ്മിച്ചു തരുന്നതായിരിക്കും. ഇതിലൊരു ലോക്ക് റാഡുണ്ട്. ഇതിൽ നിങ്ങൾക്ക് ആവശ്യമുള്ള സ്ഥലത്ത് ലിഫ്റ്റ് സ്റ്റോപ്പ് ചെയ്യാം. ലിഫ്റ്റ് താഴ്ത്തുന്നതിന് മുൻപായി പതിയെ ലിഫ്റ്റ് മേലോട്ട് ഉയർത്തുക. അതിനുശേഷം ലോക്ക് റിമൂവ് ചെയ്യുക. അത് കഴിഞ്ഞ് ചെറിയ റിലീസ് ബട്ടണുണ്ട്, അത് പതിയെ അമർത്തുക.
ലിഫ്റ്റ് താഴോട്ട് ഇറങ്ങി വരുന്നതായിരിക്കും. എവിടെ വെച്ചാണോ നിങ്ങൾക്ക് ലിഫ്റ്റ് സ്റ്റോപ്പ് ചെയ്യേണ്ടത് അവിടെ വെച്ച് പതിയെ കാൽ മാറ്റിയാൽ ലിഫ്റ്റ് സ്റ്റോപ്പാകും. വീണ്ടും അമർത്തിയാൽ ലിഫ്റ്റ് താഴേക്ക് വരും. ഇതുപോലത്തെ 2 വീലർ ഗാരേജ് എക്യുപ്മെൻറ്റ്സ് പ്രൊഡക്ട്സ് ആവശ്യമുള്ളവർ ഞങ്ങളുടെ കമ്പനിയുമായി ബന്ധപ്പെടുക. ഇത്രയും നേരം വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം.